കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിലെ കോറി അത് പൊട്ടിത്തുടങ്ങിയ ആ സമയത്ത് എടുത്ത വീഡിയോ ആണത്. ഈ കാണുന്ന നിരപ്പായ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇരിക്കാനും കുക്ക് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു. ഇവിടെ ഇരുന്നാൽ ഭയങ്കര വ്യൂ ആണ്, സൺസെറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിരുന്നു. ഇത് ഒരുപാട് റബ്ബർ തോട്ടങ്ങൾക്കിടയിലുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിരുന്നു. ഏതായാലും പൊട്ടി തുടങ്ങിയ സമയത്ത് എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. കഴിഞ്ഞ് മക്കളെ കഴിഞ്ഞ് തിരിഞ്ഞിനെ കുറേ സ്ഥലങ്ങൾ പൊട്ടിപ്പോയടാ. കുറച്ചും കൂടി ഉണ്ട് പഴയ ഓർമ്മകൾ, അതിപ്പോൾ അടുത്തില്ലാതെ ആവട്ടോ.